ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു പ്രൊട്ടോ ക്രിയേഷൻസ്. നമ്മളിന്ന് ചെറിയൊരു ഒരു ഗാർഡനാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടല്ലേ ഒരു സാധനം തൂക്കിയിട്ടേക്കുന്നത്, ചെറിയൊരു ഒരു ഒരു പോട്ട്, പിത്തയുള്ള ഒരു പോട്ട്, ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു വാൾ ഗാർഡൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് വെള്ളമൊന്നും വേണ്ടാത്ത രീതിയിലുള്ള ചെടികളൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. വീട്ടിലെ ഭിത്തിയില് പടങ്ങൾ വെക്കുന്നതിന് പകരം ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ഗാർഡൻ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് എളുപ്പത്തിൽ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ വാൾ ഗാർഡൻ ഉണ്ടാക്കിയെന്നറിയണ്ടേ, നമുക്ക് നേരെ ഇതിന്റെ മേക്കിങ്ങിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ വാൾ ഗാർഡൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് കുറച്ച് തടിയുടെ പീസസ് ആണ്. ഓക്കെ, അപ്പൊ തടിയുടെ പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഫോട്ടോ ഫ്രെയിം ഒക്കെ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള തടിയുടെ പീസ്. അപ്പോ ഇതിപ്പോ ഇങ്ങനെയാണ് സാധാരണ ഫ്രെയിമിനൊക്കെ വേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കണക്ട് ചെയ്യാൻ പോകുന്നത് പകരം ഇങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി വീതി കിട്ടുന്ന രീതിയിൽ ഫ്രെയിമിൻ്റെ അകഭാഗത്ത് കുറച്ച് വീതിയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ തടിയുടെ പീസൊക്കെ കൂടെ ഞാൻ കുറച്ച് വെട്ടുകളും കുറച്ച് പുഴികളും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ പിന്നീട് കാണാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ഗ്ലാസിൻ്റെ ഷീറ്റാണ്. ഇതിപ്പോൾ എൻ്റെ ഒരു സ്ക്വയർ ഷീറ്റാണ് ഇരിക്കുന്നത്, സ്ക്വയർ അല്ല, നമുക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന രണ്ട് ഷീറ്റുകളാണ് ആവശ്യം. അത് നമ്മുടെ ഈ തടിയുടെ അളവിന് നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തടിയൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സുകളെ ചെന്നിട്ട് ഇന്ന അളവിൽ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അവർ കട്ട് ചെയ്ത് തരും. സൈഡ് ഭാഗം പോളിഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. ഞാൻ തന്നെ സൈഡ് പോളിഷ് ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് കൈയെ കൊണ്ട മുറിയുക ഇല്ലാത്ത രീതിയിലൊന്ന് ആക്കിയെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് ഈ തടിയൊക്കെ ഒട്ടിക്കാനും പിന്നെ മുറുക്കി വെക്കാനും ഒക്കെ സ്ക്രൂവും പശയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ വാൾ ഗാർഡൻ, അല്ലെങ്കിൽ വാൾ ഗാർഡനേക്കാളും കൂടുതൽ ഒരു ഫോട്ടോ ഫ്രെയിം ഗാർഡൻ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഇത്ര സാധനങ്ങൾ ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ അറിയണ്ടേ, അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ രണ്ട് തടി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തടി നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഇതുണ്ടല്ലേ, ചെറിയൊരു പൊഴി പോലെ ഞാനിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ തടിയുടെ അതേ വീതിയിൽ ആണ് ഈ ഒരു ഹോള് വന്നേക്കുന്നത്. തടിയുടെ ഹാഫ് ഭാഗത്തോട്ട് വരെ ഇത് ഇറങ്ങി ചെന്നിട്ടുണ്ട്, ഹാഫ് വരെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ ഈ രണ്ട് തടികൾ തമ്മിൽ ഇങ്ങനെ ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനായിട്ടാണ് നമ്മളങ്ങനെ ഹാഫ് വരെ വെട്ടി അങ്ങനെ ഒരു സെറ്റപ്പാക്കി എടുത്തേക്കുന്നത്, മനസ്സിലായില്ലേ. ഈ ഒരു തടിയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ചെരിച്ച് ആംഗിൾ വ്യത്യാസം വരുത്തിയാണ് കട്ട് ചെയ്തേക്കുന്നത്, കണ്ടില്ലേ, ഒരു ചെരിഞ്ഞ രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് തടിയും കൂടെ ഇങ്ങനെ ഒരുമിച്ച് കയറ്റിയിട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ചെരിഞ്ഞ കോൺഫിഗറേഷൻ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇച്ചിരിയും കൂടെ ചെറിയ ആംഗിൾ ആയിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കൊന്നെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സ്ലേറ്റോ അല്ലെങ്കിൽ സാധാരണ ഒരു ഫോട്ടോയുടെ ഫ്രെയിമോ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ ഈ ഒരു വീതി കിട്ടും. നമുക്ക് ഈ ഒരു വീതിയാണ് നമുക്കിതിനകത്ത് ചെടിയുടെ പോട്ടിങ്ങിന് വേണ്ടിയുള്ള ആവശ്യമായിട്ടുള്ള നമ്മുടെ മണ്ണ് സാധനങ്ങളൊക്കെ നിറയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഇടയുള്ള ഒരു ഇതാണെങ്കിൽ, ഫ്രെയിം ആണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രണ്ട് പീസ് ഇതുപോലെ ഇങ്ങനെ കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് രണ്ടും കൂടെ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ ഈ രണ്ട് കോർണർ ജോയിൻ്റ് ആക്കി എടുക്കുക, ഒന്ന് ഒട്ടിച്ച്. പിന്നെ പറ്റുവാണെങ്കിൽ രണ്ട് സ്ക്രൂവും കൂടെ വെച്ച് നല്ല സ്ട്രോങ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഒട്ടിച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫ്രെയിം ഇത്ര ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒന്നെങ്കിൽ പെയിൻറ് അടിക്കാം അല്ലെങ്കിൽ പോളിഷ് ചെയ്യാം. അപ്പോൾ എന്തായാലും അത്രയൊന്ന് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഗ്ലാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഗ്ലാസ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ പുറത്ത് എവിടെയാലും കുഴപ്പമില്ല, ഒന്നെങ്കിൽ ഇങ്ങനെ പുറത്ത് വെക്കാം അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തായിട്ട് തന്നെ വെക്കാം. അപ്പോൾ ആ ഒരു അളവിൽ നമ്മൾ ഗ്ലാസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓരോ ആൾക്കാരും ഉണ്ടാക്കുന്നത് ഓരോ രീതിയിലായിരിക്കും, ചില ഷേപ്പ് വ്യത്യാസം അല്ലെങ്കിൽ അളവ് വ്യത്യാസമൊക്കെ കാണും. അതിനനുസരിച്ച് നമ്മുടെ ഗ്ലാസ് ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിന് ഇടയ്ക്ക് കിടക്കുന്ന പോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രെയിം ചെറുതായിട്ട് പോളിഷൊക്കെ ഒന്ന് അടിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗ്ലോസി ആയിട്ടുള്ള പോളിഷ് അല്ല അടിച്ചേക്കുന്നത്, ചെറിയൊരു മാറ്റ് ഫിനിഷ് പോലെ വരാനായിട്ടും പിന്നെ അതിൻ്റെ ആ തേക്കും തടിയുടെ നല്ലൊരു കളറ് നന്നായിട്ടൊന്ന് എടുത്തു നിൽക്കാനും വേണ്ടിയിട്ട് ഒരു പോളിഷ് ഇവിടെ അടിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസിൻ്റെ ഈ ഷീറ്റ് രണ്ടെണ്ണം ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്ക് കറക്റ്റായിട്ട് ഇറങ്ങിക്കിടക്കുന്ന ആ ഒരു സൈസിലാണ് എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഷീറ്റ് ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇറക്കി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പശ വെച്ച് ഒട്ടിച്ച് വെക്കണം. പിന്നെ നമ്മൾ സിലിക്കൺ വെച്ചിട്ട് അതിൻ്റെ സൈഡൊന്ന് കവർ ചെയ്യും, വെള്ളം ഒന്ന് ഒത്തിരി ഒഴുകി പുറത്തോട്ട് ചാടി പോകാതെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഗ്ലാസ് ഒന്ന് ഇതിലോട്ടൊന്ന് ഒട്ടിച്ച് വെച്ച് നോക്കാം.
അപ്പൊ നമ്മള് നമ്മുടെ വാൾ ഗാർഡൻ ഉള്ള പരിപാടികള് ഏറെക്കുറെ ഇത്രയും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനകത്തായിരിക്കും നമ്മള് ബാക്കി നമ്മുടെ മണ്ണും അതുപോലെ തന്നെ കല്ലും ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നടാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ സിലിക്കണൊക്കെ തേച്ച് ഒട്ടും ലീക്കൊന്നും ആകാത്ത പോലെ ഒന്ന് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങാനായിട്ട് ഒരു 1-2 മണിക്കൂർ ടൈം കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്തൊക്കെ എങ്ങനെ നിറയ്ക്കും, എന്തൊക്കെ ചെടികൾ നടാം എന്നൊക്കെ നമുക്ക് അത് കഴിഞ്ഞ് നോക്കാം. അപ്പൊ നമുക്കിനി ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞ് കാണാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ നമ്മുടെ വാൾ ഗാർഡന് വേണ്ടിയുള്ള ഫ്രെയിം ഒക്കെ സെറ്റ് ആക്കി, അതായത് നമ്മൾ ഗ്ലാസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് സിലിക്കണൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരുന്നു. ഇപ്പൊ എന്തായാലും നമ്മളിപ്പോ സിലിക്കണൊക്കെ തേച്ച് വെച്ചിട്ട് ഇപ്പൊ 1 ദിവസം കഴിഞ്ഞു. ഒരു 2 മണിക്കൂർ വെച്ചാലും സിലിക്കണ അത്യാവശ്യം ഉണങ്ങി കിട്ടും. എന്തായാലും 1 ദിവസം വെക്കുവാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഫുള്ളി ക്യൂർ ആകാനായിട്ട് 1 ദിവസം ഇരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോ നമുക്ക് ഇതിനകത്ത് പോട്ടിങ് ചെയ്താൽ മതി. ഒരുപാട് വെള്ളം വളമൊന്നും ആവശ്യമില്ലാത്ത രീതിയിൽ ചെറിയൊരു ചെടിയാണ് നമ്മളതിന് വെക്കാൻ പോകുന്നത്. ഒന്നെങ്കിൽ നമുക്ക് സെക്യൂർ പ്ലാന്റ്സ് വെക്കാം, അല്ലെങ്കിൽ ചെറിയ ഫോൺ പോലുള്ള കാര്യങ്ങൾ വെക്കാം. അതാകുമ്പോഴത്തേക്കും ഇൻഡോർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് വെള്ളവും വളവും ഇല്ലാത്ത രീതിയിൽ, അതായത് ഉപയോഗിക്കാത്ത രീതിയിലുള്ള ചെടികൾ വേണം വെക്കാനായിട്ട്. ഇതിപ്പോ ചെറിയൊരു കൂട്ട് ലാക്കർ അല്ലെങ്കിൽ പോളിഷ് ഒക്കെ നമ്മൾ അടിച്ചുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഔട്ട്ഡോർ ഒക്കെ വെക്കുകയും ചെയ്യാം ഇത്. പക്ഷേങ്കിൽ ഒത്തിരി ഔട്ട്ഡോർ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും തടിയായതുകൊണ്ട് തന്നെ ഒരുപാട് മഴയൊക്കെ കൊണ്ടു കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് കളർ ഫെയ്ഡാകാനും ചെറുതായിട്ട് എന്താ പറയുക അതിന്റെ ടെക്സ്ചർ ഒക്കെ മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി ഇതിൽ പോട്ടിങ് ചെയ്യാം. അപ്പൊ നമുക്ക് പോട്ടിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മണലും അതുപോലെ ചാണകവും പിന്നെ നമ്മുടെ മണ്ണും കൂടെ 1:1:1 റേഷ്യോയില് മിക്സ് ചെയ്ത ഒരു കോമ്പൗണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ എക്സ്ട്രാ ഒരു ലുക്കിന് വേണ്ടിയിട്ട് കുറച്ച് അക്വേറിയം സ്റ്റോൺസ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഫുള്ളായിട്ട് നമ്മൾ വൈറ്റ് ആണ് എടുത്തേക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഏത് സൈഡാണോ ഫ്രണ്ടിൽ വരേണ്ടത് ആ സൈഡ് അടിഭാഗത്താക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ സ്റ്റോൺസ് ആണ് ആദ്യം ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് മുഴുവൻ സ്റ്റോൺസ് വരാനായിട്ട് നമ്മൾ ഈ സ്റ്റോൺസ് ഇതിൻ്റെ സൈഡ് വഴി അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ അടിഭാഗത്തായിട്ട് ഫുള്ള് നമ്മൾ സ്റ്റോൺസ് വെച്ചൊന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണ് ചെറിയൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതിനുള്ളിലൂടെ കറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളിത് നേരെ നിർത്തിയപ്പോ കണ്ടില്ലേ ഇതിനകത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, നല്ല ഈ സ്റ്റോൺസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനുള്ളിൽ നടാൻ പോകുന്നത് ചെറിയൊരു ഫേൺ ആണ്. അപ്പോൾ ഈ ഫേണിന്റെ ചെറിയ നല്ല കാണാൻ ഭംഗിയുള്ള 1-2 തണ്ട് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഒടിച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് നട്ടു കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ പ്ലാന്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ ഈ ചുവട് ഭാഗത്തായിട്ട് കുറച്ചും കൂടെ ഈ വെള്ള കല്ലുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിന്റെ ചോട്ടിലും കൂടെ നല്ലൊരു എഫക്റ്റ് വരും. അതിനായിട്ട് നമുക്ക് ഇവിടെയും കൂടെ കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ വാൾ ഗാർഡൻ കണ്ടില്ലേ ഇത്ര സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതെ അവിടെ ഒരു കൊളുത്തും കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ. അപ്പൊ ചെറിയൊരു മുത്തും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു കൊളുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ നല്ല കമ്പിയുണ്ട്. നല്ല വെയിറ്റ് നിൽക്കുന്ന ബലമുള്ള കൊളുത്ത് വേണം, കാരണം അത്യാവശ്യം നല്ല കനം തന്നെ ഉണ്ട്. ഈ ചില്ലും പിന്നെ കല്ലും മണ്ണും ഒക്കെ കൂടി വന്നു കഴിയുമ്പോഴത്തേനും നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി ഇത് പിത്തേൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നല്ല അറിയേണ്ടത്. നമുക്കൊരു പിത്തേലോട്ട് വെച്ച് നോക്കാം. അപ്പോ അങ്ങനെ നമ്മൾ നമ്മുടെ വാൾ ഗാർഡൻ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ചെറിയൊരു പിത്തി വെക്കാവുന്ന പോട്ട്, നല്ല പക്ക ഒരു എന്താ പറയുന്ന ഒരു ഫോട്ടോ ഫ്രെയിം പോലത്തെ ഒരു ഫോട്ടോ ഫ്രെയിം ഗാർഡൻ എന്ന് വേണേ പറയാം. അങ്ങനെ വേണേ പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ ഈ പിത്തി ഉണ്ട്, നല്ല പക്ക ലുക്കായി, നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഫേൺ ആയതുകൊണ്ട് നല്ല ടെക്സ്ചറാണ് ഇലയൊക്കെ കാണാനായിട്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിത്തി സെറ്റ് ആക്കാനായിട്ട്. നമ്മുടെ ഇനിയിപ്പോ പിത്തിയിൽ പടങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പടങ്ങൾക്ക് വരാൻ ചെറിയ ചെറിയുള്ള ചെടികൾ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പൊ നമ്മൾ ഇന്നുണ്ടാക്കിയ വാൾ ഗാർഡനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.